രാമ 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 ഹരേ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 മാതാജി പ്രണാം ഹരേ മാതാജി. ഹരേ മാതാജി കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ പ്രണാമം കൃഷ്ണ. മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാം മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ. ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ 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 രാധാ കൃഷ്ണ സ്വരൂപ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദ്വേഗബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. श्री गुरु महाराज की जय. हरे कृष्णा.
അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ ശ്ലോകം മാതാജി 11. ശ്ലോകം 11 ആരൊക്കെ പഠിച്ചു കാണാതെ? പഠിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലട്ടെ ചൊല്ലിക്കോളൂ. മാതാജി. ചൊല്ലട്ടെ. ബാക്കി എല്ലാവരും മ്യൂട്ട് ചെയ്ത് വെക്കാം. കണ്ണടച്ച് ശ്ലോകം ചൊല്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്വാഗ് വിസർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രശ്ലോകമബദ്ധ നാമാനന്ദസ്യ യശോംഗിയാതാനിയത് ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവഃ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. നന്നായി ചൊല്ലി. താങ്ക് യു. 10 മാതാജി. ഞാൻ 10. 10 ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന യതച്ഛദം ഹരേർയശോ ജഗത് പവിത്രം പ്രകൃണീതി കർഹിജിത് തദ്വായിഷം മുശന്തി മാനസ. തദ്വായിസം തീർത്ഥമുഷ്യന്തി മാനസ ന യത്ര ഹംസ നിരമദ്യു ശിക്ഷയ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഞാനാണ് വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ. 11 ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. കണ്ണടയൊക്കെ ഊരുവാ. കണ്ണടയ്ക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലട്ടെ മാതാജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാഗ് വിസർഗോ ജനതാഃ വിപ്ലവോ യസ്മിൻ ഹൃദി ശ്ലോകമബദ്ധവദ്യപി നാമാന്യനന്ദസ്യ യശോ ഗായന്തി ഗൃഹന്തി സാധവഃ. ഹരേ കൃഷ്ണ. സാധവ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ചോദിക്കട്ടെ? ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാഗി സർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകം അബദ്ധവദ്യപി നമാനിനന്ദസ്യ യശോഗംഗിതാനി യത് ഗൃണന്തി ഗായന്തി ശൃണന്തി സാധവ. ഹരേ കൃഷ്ണ മാതാജി. ഗൃണന്തി ഗായന്തി ഗൃണന്തി സാധവ. ശൃണന്തി ഗായന്തി ഗൃണന്തി സാധവ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അടുത്തതാരാ? ശാന്ത മാതാജി. പഠിക്കണ്ട് കഷ്ടപ്പെട്ട് പാവം. ഹരേ കൃഷ്ണ മാതാജി. കുഴപ്പമില്ല. വാസുദേവായ. തദ്വാഗി സർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകം അബന്ധിവത്യപി നമാന്യനന്ദശയോ യശോംഗിതാനി ഗൃണന്തി ഗായന്തി ഗണന്തി സാധവഃ. ഹരേ കൃഷ്ണ. ഒപ്പിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഇനി നമ്മൾക്ക് 12ാമത്തെ ശ്ലോകം നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നാളേക്ക് 2 ശ്ലോകം ഒരുമിച്ച് ഒക്കെ പഠിച്ച് കേൾപ്പിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. ഒരു 5 മിനിറ്റ് നേരത്തെ കയറി കഴിഞ്ഞാല് നമുക്ക് ചൊല്ലിക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഒരുമിച്ച് പഠിച്ചിട്ട് ചൊല്ലാലോ അല്ലേ? ഇപ്പൊ ചൊല്ലാം. കുഴപ്പമില്ല. നാളെ ഒരു 5 മിനിറ്റ് നേരത്തെ കയറിയാല് നമുക്ക് ക്ലാസ് തുടങ്ങണതിന് മുമ്പ് ശ്ലോകം ചൊല്ലി കഴിക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈഷ്കർമ്മ്യമപ്യച്യുതഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കൃത പുനഃ ശാശ്വതഭദ്രമീശ്വരേണ ചാർപ്പിതം കർമ്മ യദപ്യകാരണം
നൈഷ്കർമ്മ്യം അപ്യച്യുത ഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കൃത പുനഃ ശാശ്വത ഭദ്രമീശ്വരേ ന ചാർപ്പിതം കർമ്മ യദപ്യകാരണം. മീനിങ് ഒന്ന് നോക്കാം നമുക്ക്. ചാർപ്പിതം എന്നുള്ളതിന് 2 ദീർഘം കിടക്കുന്നല്ലോ. ആ, അത് തെറ്റി വന്നതായിരിക്കും. ഹരേ കൃഷ്ണ. നൈഷ്കർമ്മ്യം ആത്മസാക്ഷാത്കാരം, കർമ്മഫല പ്രവർത്തനങ്ങളിൽ നിന്നും സ്വതന്ത്രമായി തീരുക. നൈഷ്കർമ്മ്യം കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് സ്വതന്ത്രമായി തീരുന്നതിനാണ് നൈഷ്കർമ്മ്യം. അപി ആയിരുന്നാലും, അച്യുത അസ്ഖലിത ഭഗവാൻ, ഭാവ സിദ്ധാന്തം വർജിതം ശൂന്യമാക്കപ്പെട്ട, ന അല്ല, ശോഭതേ സാമോദമായി, സാമോദം സന്തോഷത്തോടെ, ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനം. ഇവിടെ എപ്പോഴും അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനത്തെ പറ്റിയാണ് പറയുന്നത്. അലം ക്രമേണ. ഇവിടെ ജ്ഞാനം അലം, ജ്ഞാനം പ്ലസ് അലം എന്നുള്ളതാണ്. ജ്ഞാന അവിടെ നിർത്തിയിട്ട് മലം എന്ന് പറയരുത്, ജ്ഞാനം അലം ഒരുമിച്ച്. നൈഷ്കർമ്മ്യം അപ്യച്യുത ഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം. ജ്ഞാനം പ്ലസ് അലം, അതാണ് അവിടെ. ജ്ഞാനം എന്ന് വെച്ചാൽ അതീന്ദ്രിയ ജ്ഞാനം, അലം ക്രമേണ, നിരഞ്ജനം നിർദ്ദേശങ്ങളിൽ നിന്നും സ്വതന്ത്രമായ. അഞ്ജനം എന്ന് വെച്ചാല് കറുപ്പാണ്, നിരഞ്ജനം പ്രകാശം വരുത്തുന്നത്, നിർദ്ദേശങ്ങളിൽ നിന്നും സ്വതന്ത്രമായ. കുതഹ എവിടെയാകുന്നു, പുനഃ വീണ്ടും, യശ്വത് സദാ, അഭദ്രം ജന്മസിദ്ധമല്ലാത്തത്, ഈശ്വര ഭഗവാന്, ന അല്ല, ച അർപ്പിതം സമർപ്പിച്ച്, കർമ്മങ്ങൾ യത് അഭി എന്താകുന്നു, അകാരണം നല്ലതല്ലാത്താലെ സദ്ഗുണമല്ലാത്ത. ഇപ്പൊ നമുക്ക് വിവർത്തനം ഒന്ന് നോക്കിയിട്ട് ശ്ലോകം നോക്കാം. അപ്രമാദഗതിയായ ഭഗവത് തത്വങ്ങൾ ശൂന്യമാക്കപ്പെട്ട ആത്മസാക്ഷാത്കാര ജ്ഞാനം സർവ ഭൗതിക അഭിനിവേശങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടവയാണെങ്കിലും സാമോദമായി നിർണയിക്കപ്പെടുന്നില്ല. പ്രകൃത്യാ തന്നെ ആരംഭം മുതൽ വേദനാജനകവും കഠോരവും സ്വഭാവത്താൽ ക്ഷണികവുമായ കർമ്മങ്ങളെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിനായി വിനിയോഗിച്ചില്ലെങ്കിൽ പിന്നെ അവയാൽ എന്ത് പ്രയോജനമാണ് ഉള്ളത്? ഇതാണ് വിവർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? അപ്രമാദഗതിയായ ഭഗവത് തത്വങ്ങൾ. ഇപ്പൊ നമ്മ ഭഗവാന്റെ തത്വങ്ങളായ ആ ജ്ഞാനം സർവ ഭൗതിക അഭിനിവേശങ്ങളിൽ നിന്നും, ഭൗതികതയിൽ നിന്നൊക്കെ സ്വതന്ത്രമാക്കപ്പെട്ട ജ്ഞാനമാണ്. അതായത് അതീന്ദ്രിയ ജ്ഞാനമാണെങ്കിലും അതില് ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ അതുകൊണ്ടൊരു സന്തോഷം തോന്നില്ല. സാമോദമായി ഒരു സന്തോഷത്തോടു കൂടി നിർണയിക്കപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. എന്ത്? ഭഗവത് തത്വങ്ങൾ ശൂന്യമാക്കപ്പെട്ട ആത്മസാക്ഷാത്കാര ജ്ഞാനം. അങ്ങ് ഒരു തരം സെന്റൻസ് ഒന്ന് വളച്ചൊടിച്ചൊക്കെയാണ് അതിന്റെ മീനിങ് എഴുതിയിരിക്കണം. നമ്മളപ്പോ എങ്ങനെ മനസ്സിലാക്കണം? അപ്രമാദഗതിയായ ഭഗവത് തത്വങ്ങൾ, അതായത് ഭഗവാന്റെ ലീലകളും നാമങ്ങളും തത്വങ്ങളും ഒന്നും ഇല്ലാത്ത, ശൂന്യമാക്കപ്പെട്ട, ഒന്നും ഇല്ലാത്ത ആത്മസാക്ഷാത്കാര ജ്ഞാനം, അതായത് അതീന്ദ്രിയ ജ്ഞാനം, അത് സർവ ഭൗതിക അഭിനിവേശങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടവയാണെങ്കിലും ഭൗതികതയിൽ നിന്ന് ഉയർന്നതാണ്. അതുകൊണ്ടാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അങ്ങനെ ആണെങ്കിലും അതിനെ സന്തോഷമായി നിർണയിക്കപ്പെടുന്നില്ല. എന്താ കാരണം? ഭഗവാന്റെ തത്വങ്ങൾ അതിൽ ഇല്ലാത്തതുകൊണ്ട്. പ്രകൃത്യാ തന്നെ ആരംഭം മുതൽ വേദനാജനകവും കഠോരവും സ്വഭാവത്താൽ ക്ഷണികവുമായ കർമ്മങ്ങളെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിനായി വിനിയോഗിച്ചില്ലെങ്കിൽ പിന്നെ അവയാൽ എന്ത് പ്രയോജനമാണുള്ളത്? നമ്മുടെ എല്ലാ കാര്യങ്ങളും, എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ ചരണങ്ങളിൽ അർപ്പിക്കുക, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിനായി വിനിയോഗിക്കണം.
അപ്പൊ പിന്നെ എന്നാൽ മാത്രമേ അത് സന്തോഷാവുള്ളൂ. ഇപ്പൊ നമുക്ക് ശ്ലോകം നോക്കാം. നൈഷ്കർമ്മ്യം അപ്യച്യുത ഭാവ വർജിതം, വർജിതം ഇല്ലാത്തത്. അച്യുതഭാവം, അച്യുതഭാവം എന്ന് വെച്ചാല് ഭഗവാന്റെ ആ ഭക്തിഭാവം ഇല്ലെങ്കിൽ ന ശോഭതേ, അതിനൊരു സാമോദമില്ല. ന ശോഭതേ, അതിന് സന്തോഷമില്ല. ജ്ഞാനം അലം നിരഞ്ജനം, ജ്ഞാനം പ്ലസ് അലം. അലം എന്ന് വെച്ചാല്, അലം എന്താ നമ്മള് മീനിങ് പറഞ്ഞത്? ക്രമേണ ക്രമേണ. എല്ലാ ജ്ഞാനവും തികഞ്ഞതാണ്, അതീന്ദ്രിയ ജ്ഞാനമാണെങ്കിലും നിരഞ്ജനം, അഞ്ജനം എന്ന് വെച്ചാല് നിരഞ്ജനം, നിർദ്ദേശങ്ങളിൽ നിന്നും സ്വതന്ത്രമായി, എല്ലാ അജ്ഞാനത്തിൽ നിന്നും സ്വതന്ത്രമായതാണെങ്കിലും അതില് ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ, ഒരു കാവ്യം അതിൽ ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ അതിന് പിന്നെ ഒരു സന്തോഷം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. എല്ലാം തികഞ്ഞതായിരിക്കാം, എന്ത് ഭൗതികതയിൽ നിന്നൊക്കെ ഉയർന്നു നിൽക്കുന്നതാണെങ്കിലും അതിൽ ഭഗവാന്റെ ലീലകൾ പറഞ്ഞിട്ടില്ലെങ്കിൽ അതിന് എന്തുണ്ടാവില്ല, മറ്റ് ആൾക്കാർക്ക് ഒരു സന്തോഷം, എഴുതിയ ആൾക്കും ഉണ്ടാവില്ല, വായിക്കുന്ന ആൾക്കും സന്തോഷം ഉണ്ടാവില്ല. അതാണ് ഇവിടെ വ്യാസദേവന് അതൃപ്തി വരാൻ കാരണം. മനസ്സിലായല്ലോ? ഇനി നമുക്ക് വായിച്ചു നോക്കാം. നൈഷ്കർമ്മ്യം അപ്യച്യുത ഭാവവർജിതം, വായിച്ചോളൂ. നൈഷ്കർമ്മ്യം അപ്യച്യുത ഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കൃത പുനഃ ശാശ്വത ഭദ്രമേശ്വരേ ന ചാർപ്പിതം കർമ്മ യദപ്യകാരണം. മാതാജി വായിച്ചു. മാതാജി അല്ല, മുകളിലത്തേലും കുതാന്നാണ്. കുതാന്നത് തെറ്റി വന്നിരിക്കണം. കുത പുനഃ ശാശ്വത ഭദ്രമീശ്വരെ. കുത എന്ന് വെച്ചാൽ എവിടെയാകുന്നു, എവിടെയാണ് സന്തോഷം എന്നുള്ളത്. ഹരേ കൃഷ്ണ. വസുമതജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. നൈഷ്കർമ്മ്യമപ്യച്യുത ഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കുത പുനഃശശ്വത ഭദ്രമീശ്വരേ ന ചാർപ്പിതം കർമ്മ യദപ്യകാരണം. ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ. നൈഷ്കർമ്മ്യമപ്യച്യുത ഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കുത പുനഃ ശശ്വത ഭദ്രമീശ്വരേ ന ചാർപ്പിതം കർമ്മ യദപ്യകാരണം. ഹരേ കൃഷ്ണ. ശാശ്വതം പറയട്ടോ. കുത പുനഃ ശശ്വത ഭദ്രമീശ്വരേ. വായിക്കട്ടെ മാതാജി? ഒരാൾ കൂടി വായിച്ചാൽ മതി. വത്സല മാതാജി വായിച്ചോളൂ. നൈഷ്കർമ്മ്യാപ്യച്യുതമാ അഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കുത പുനഃ ശാശ്വത ഭദ്രമീശ്വരേ കർമ്മയദപ്യകാരണം. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഇനി നമുക്ക് ഭാവാർത്ഥം നോക്കാം. മുകളിൽ പരാമർശിച്ചതുപോലെ ഭഗവാന്റെ അതീന്ദ്രിയ യശ പ്രഖ്യാപന ശൂന്യമായ സാധാരണ സാഹിത്യങ്ങൾ മാത്രമല്ല, ഭക്തിയുത സേവന ശൂന്യമായ വേദസാഹിത്യങ്ങളും നിർവ്യക്തിക ബ്രഹ്മവിഷയ ദർശനങ്ങളും പരിത്യജിക്കണം. ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ അതൊന്നും നമ്മൾ വായിച്ചാൽ നമ്മൾക്കൊരു സന്തോഷം ലഭിക്കില്ല. അപ്പൊ അതുകൊണ്ട് അതൊക്കെ പരിത്യജിക്കണം. മുകളിൽ സൂചിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അമൂർത്തക ബ്രഹ്മദർശനത്തെ പരിത്യജിക്കുമ്പോൾ പിന്നെ ഭക്തിയുത സേവന ലക്ഷ്യത്തെ സഫലീകരിക്കാൻ ഉദ്ദേശിക്കാത്ത സാധാരണ കർമ്മങ്ങളെ കുറിച്ച് എന്ത് പറയാൻ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വേദങ്ങൾ വരെ നമ്മൾക്ക് സന്തോഷം തരുന്നില്ലെങ്കിൽ അതൊക്കെ പരിത്യജിക്കണം എന്ന് പറയുന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ എന്താണ്, ഭൗതികതയിൽ എഴുതുന്ന കാവ്യങ്ങള് കൊണ്ട് യാതൊരു കാര്യമില്ല എന്നാണ് പറയുന്നത്. അടുത്ത ബ്രഹ്മദർശനത്തെ പരിത്യജിക്കുമ്പോൾ പിന്നെ ഭക്തിയുത സേവന
ലക്ഷ്യത്തെ സഫലീകരിക്കാൻ ഉദ്ദേശിക്കാത്ത സാധാരണ കർമ്മങ്ങളെ കുറിച്ച് എന്ത് പറയാൻ? അതായത് അത് ഒട്ടും നമ്മൾക്ക് ആവശ്യമില്ല, അത് പരിത്യജിക്കുക തന്നെ വേണമെന്ന്. സൈദ്ധാന്തിക ജ്ഞാനമോ കർമ്മങ്ങളോ പരിപൂർണത എന്ന ലക്ഷ്യത്തിൽ ഒരാളെ നയിക്കുന്നില്ല. സാമാന്യ ജനങ്ങൾ വ്യാപൃതരാകുന്ന ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ ആരംഭത്തിലോ അവസാനത്തിലോ സദാ വേദനാജനകമാണ്. നമ്മൾ ഫലം ആശിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യും തോറും നമ്മൾ കൂടുതൽ കൂടുതൽ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഈ കർമ്മ ബന്ധനത്തിലാകും. ഭഗവത് ഭക്തിയുത സേവനത്തിൽ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് അവ ഫലഭൂയിഷ്ടമായി തീരുന്നത്. നമ്മുടെ കർമ്മങ്ങൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഉപയോഗപ്പെടുത്തണം. അത്തരം സുഖോപഭോഗ കർമ്മങ്ങളുടെ ഫലങ്ങൾ ഭഗവത് സേവനത്തിനായി സമർപ്പിക്കണം. അതിൽ നിന്ന് കിട്ടുന്ന ആ കർമ്മങ്ങളിൽ നിന്ന് വന്ന ഭോഗത്തിന്റെ ഫലങ്ങള് ഭഗവാന്റെ സേവനത്തിനായി സമർപ്പിക്കണം. അല്ലാത്ത പക്ഷം അവ ഭൗതിക ബന്ധനങ്ങളിലേക്ക് നയിക്കുന്നു. സുഖ ഉപഭോഗ കർമ്മങ്ങളുടെ യഥാർത്ഥ ഭോക്താവ് പരമദിവ്യോത്തമ പുരുഷനാകുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെയാണ്. നമ്മൾ എന്ത് ഇവിടെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് ചെയ്താലും ആ കർമ്മങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളൊക്കെ ആർക്ക് തന്നെ സമർപ്പിക്കണം? ഭഗവാന് തന്നെ സമർപ്പിക്കണം. ആകയാൽ ജീവാത്മാക്കളുടെ ഇന്ദ്രിയ സംതൃപ്തിക്കായി അവയെ ഏർപ്പെടുത്തുമ്പോൾ അവ ദുരിതങ്ങളുടെ നിശ്ചിത സ്രോതസ്സായിത്തീരുന്നു. നമ്മൾക്ക് വീണ്ടും വീണ്ടും ദുരിതങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതേസമയം നമ്മൾ ഭഗവാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് കർമ്മം ചെയ്താൽ അതിൻ്റെ ദോഷഫലങ്ങളും ഭഗവാൻ ഏറ്റെടുത്ത് നമുക്കതിൻ്റെ നല്ല ഫലങ്ങൾ, അതായത് നമ്മളെ പരിശുദ്ധമാക്കിക്കൊണ്ട് അതിൻ്റെ പാപങ്ങൾ വരെ ഭഗവാൻ ഏറ്റെടുക്കുന്നു. ലൗകിക കർമ്മങ്ങളെയാണ് കാമ്യകർമ്മം എന്ന് പറയുന്നത്. അത് ഭഗവാനിൽ അർപ്പിക്കപ്പെട്ടതല്ലെങ്കിൽ ഒരിക്കലും ശോഭിക്കുകയില്ല. എവിടെ ശോഭിക്കാനാണെന്നാണ് പറയുന്നത്. അപ്പോൾ വായിച്ച് രസിക്കാനുള്ളത് മാത്രമാണ് ലൗകികമായിട്ടുള്ള കാവ്യങ്ങൾ. ജ്ഞാനത്തെ കുറിക്കുന്ന കാവ്യങ്ങളായാലും അതിലും എന്ത് വേണം? ഭഗവാനെ കുറിച്ചുള്ള വർണ്ണനകളും മാഹാത്മ്യങ്ങളും ഒക്കെ ചേർന്നിരിക്കണം. അപ്പൊ ഭക്തി വരണം എന്നുണ്ടെങ്കിൽ ഭക്തിയുടെ മാധുര്യം ചേരുമ്പോഴാണ് ജ്ഞാനം പോലും പൂർണ്ണമാകുന്നത്. ഒരു ജ്ഞാനത്തിനുള്ളതാണെങ്കിലും അതിലെന്ത് ചേരണം? ഭക്തിയുടെ മാധുര്യം ചേർന്നാലാണ് ആ ജ്ഞാനം പോലും പൂർണ്ണമാകുന്നത്. അപ്പൊ ഭഗവാനിലുള്ള ഭക്തി അത്രയും പ്രാധാന്യമാണ്. അഞ്ജനം എന്ന് വെച്ചാൽ കറുപ്പ്, അതായത് അജ്ഞാനം. അജ്ഞാനമാകുന്ന ഇരുട്ടിനെ ഇല്ലാതാക്കുന്ന നൈഷ്കർമ്മ്യ അവസ്ഥയിലേക്ക് വന്നാൽ പോലും ആ നൈഷ്കർമ്മ്യ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ജ്ഞാനത്തിൽ പോലും അച്യുതൻ ശുദ്ധി സംഭവിക്കാത്തവൻ അച്യുതന്റെ ഭക്തിയെക്കുറിച്ച് പറയുന്നില്ലെങ്കിൽ അത് എന്തായി പോകും? അത് ശോഭിക്കുകയില്ല. ജ്ഞാനത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും ഭക്തിയെക്കുറിച്ച് അതില് മാഹാത്മ്യപ്പെടുത്തിയിരിക്കണം. അപ്പൊ ജ്ഞാനത്തെ നൽകുന്ന കാവ്യത്തിൽ ഭക്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ലെങ്കിൽ, ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് പറഞ്ഞില്ലെങ്കിൽ ആ ഭക്തിയുടെ മാധുര്യം ലഭിക്കില്ല. അപ്പൊ അതുകൊണ്ട് ആ ജ്ഞാനം അപൂർണമാകും. ഇത്രയാണ് ആ ഒരു ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അത് കാണാതെ പഠിക്കേണ്ട ശ്ലോകമല്ല കേട്ടോ. ശ്ലോകം 13 നോക്കാം നമുക്ക്. അധോ മഹാഭാഗ ഭവാൻ മോഖദൃക് ശുചിസ്രവാ സത്യരഥോദ്രതവ്രത ഒരു ക്രമസ്യാഖില ബന്ധമുത്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. നോക്കാം. അധോ മഹാഭാഗ ഭവാൻ അമോഘദൃക് ശുചിസ്രവാ സത്യരഥോദ്രതവ്രത ഒരു ക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. മീനിങ് നോക്കാം. അധോ ആകയാൽ, മഹാഭാഗ്യവാനായ ഭവാൻ സ്വയം പരമദിവ്യോത്തമ പുരുഷൻ അമോഘദൃക് ശ്രേഷ്ഠ ദാർശനികനാണ്. ശുചി കുറ്റമറ്റ. സ്രവാഹ
വിഖ്യാതമായ സത്യരഥ സത്യസന്ധതയുടെ ശപഥമെടുക്കുകയാൽ ധൃതവ്രത ആത്മീയ ഗുണങ്ങളിൽ ദൃഢമായ ഉരുക്രമസ്യ ഉരുക്രമസ്യ അതിമാനുഷിക കൃത്യങ്ങൾ നിർവഹിക്കുന്ന ഒരുവൻ. അതിമാനുഷിക കൃത്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുന്നത് ഭഗവാന് മാത്രമാണ്. അഖില സാർവലൗകികമായ ബന്ധനമുക്തയെ നിന്നുള്ള മോചനത്തിനായി, ആ ബന്ധനത്തിൽ നിന്നുള്ള മോചനത്തിനായി സമാധിയാൽ അനുസ്മര ആവർത്തിച്ച് സ്മരിച്ച ശേഷം അവയെ വിവരിക്കുക. തദ്വിജേഷ്ഠിതം ഭഗവാന്റെ നിരവധി ലീലകൾ. അല്ലയോ വ്യാസദേവ, അങ്ങയുടെ വീക്ഷണം തികച്ചും ശരിയാണ്. അല്ലയോ വ്യാസദേവ, വ്യാസദേവനോട് ആരാ പറയുന്നത്? ആരാ വ്യാസദേവനെ വിളിക്കുന്നത്? നാരദ മഹർഷി. അങ്ങയുടെ വീക്ഷണം എന്ന് വെച്ചാൽ കാഴ്ചപ്പാട് തികച്ചും ശരിയാണ്. അങ്ങയുടെ സത്കീർത്തി കളങ്കരഹിതവും പരിപൂർണവുമാണ്. വ്യാസദേവന്റെ കീർത്തി കളങ്കരഹിതവും പരിപൂർണവുമാണ്. അങ്ങ് നിശ്ചയദാർഢ്യമുള്ളവനും സത്യസന്ധതയിൽ നിവിഷ്ടനുമാണ്. അനന്തരം അപ്രകാരം സാർവലൗകികമായ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സാമാന്യ ജനങ്ങളെ സ്വതന്ത്രമാക്കാനായി സമാധിയിലിരുന്ന് ഭഗവാന്റെ ലീലകളെ ധ്യാനിക്കാൻ അങ്ങേക്ക് കഴിയുന്നു. അതുകൊണ്ട് ഇത്രയും കഴിവുകളുള്ളത് എങ്ങനെയാണ്? കീർത്തിമാനാണ്, കളങ്കരഹിതനാണ്, പരിപൂർണനാണ്, നിശ്ചയദാർഢ്യമുള്ളവനാണ്, സത്യസന്ധനിൽ നിവിഷ്ടനുമാണ്. അപ്പോൾ അപ്രകാരം സാർവലൗകികമായ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സാമാന്യ ജനങ്ങളെ സ്വതന്ത്രമാക്കാനായി അങ്ങ് സമാധിയിലിരുന്നു കൊണ്ട് ഭഗവാന്റെ ലീലകളെ ധ്യാനിക്കാൻ അങ്ങേക്ക് സാധിക്കും. അങ്ങനെ ധ്യാനിക്കുമ്പോൾ ഭഗവാൻ തന്നെ അങ്ങേക്ക് എങ്ങനെയാണ് എഴുതേണ്ടതെന്ന വഴി കാണിച്ചു തരും. അതാണ് നാരദ മഹർഷി വ്യാസദേവന് കൊടുക്കുന്ന ഉപദേശം. എന്താണ്? അസംതൃപ്തി മാറ്റാൻ വേണ്ടിയിട്ട് നാരദമുനി വ്യാസദേവന് കൊടുക്കുന്ന ഉപദേശമാണ് ഈ പറഞ്ഞത്. അങ്ങയുടെ വീക്ഷണം തികച്ചും ശരിയാണ്. അങ്ങയുടെ സൽകീർത്തി എന്തൊക്കെയാണ്? വ്യാസദേവന്റെ പേര്, പ്രശസ്തി. കീർത്തിമാനാണ്, അലങ്കരഹിതനാണ്, പരിപൂർണനാണ്, നിശ്ചയദാർഢ്യമുള്ളവനാണ്, സത്യസന്ധനാണ്. അപ്രകാരം സാർവലൗകികമായ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സാമാന്യ ജനങ്ങളെ, നമ്മൾക്കൊക്കെ വേണ്ടിയിട്ട് സാമാന്യ ജനങ്ങളെ സ്വതന്ത്രമാക്കാനായി അങ്ങ് എന്ത് ചെയ്യണം? സമാധിയിലിരുന്ന് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ലീലകളെ ധ്യാനിക്കാൻ അങ്ങേക്ക് കഴിയുന്നു. അപ്പോ ഭഗവാൻ തന്നെ അങ്ങേക്ക് വഴി കാണിച്ചു തരും. അല്ലയോ മഹാഭാഗ്യവാനായ വ്യാസദേവന്, അങ്ങ് പേര് കേട്ടവനാണ്, സത്യതൽപരനാണ്, വ്യക്തിനിഷ്ഠനാണ്. ഈ ലോകത്ത് ഭഗവാൻ വന്ന് ആടിയ ആ ലീലകൾ ഏകാഗ്ര ബുദ്ധിയോടെ ഭഗവാനിൽ മനസ്സർപ്പിച്ചാല് ഭഗവാൻ തന്നെ അങ്ങയിൽ എല്ലാം പ്രകാശിപ്പിച്ചു തരും. അങ്ങനെ ഭഗവാന്റെ ലീലകളെ ഓർത്തെടുത്ത് കണ്ടറിഞ്ഞ് എല്ലാം വർണ്ണിച്ചാലും ഭഗവാൻ തന്നെ അങ്ങേക്ക് എല്ലാം വിവരിച്ചു തരുമെന്ന് വ്യാസദേവനോട് നാരദ മഹർഷി പറയുന്നു. ഹരേ കൃഷ്ണ. ഇനി ശ്ലോകം വായിച്ചതല്ലേ നമ്മള്? ഇനി ഭാവാർത്ഥം നോക്കാം. സാമാന്യ ജനങ്ങൾക്ക് സമയം തീർന്നു തോന്നുന്നു അല്ലെ? സമയം തീർന്നു, 8:20. അപ്പൊ ഭാവാർത്ഥം നമുക്ക് നാളെ നോക്കാം. ഹരേ കൃഷ്ണ. ശ്ലോകം 1 ഒരാള് വായിക്കാത്ത പ്രഭു ഉണ്ടാ? ഹരേ കൃഷ്ണ. വായിക്കാം. വായിച്ചോളൂ. അധോ മഹാഭാഗ ഭവാൻ മോഖദൃക് അമോഖദൃക് ശുചിസ്രവാഹ സത്യരഥോ ധൃതവിദഃ ഉരുക്രമ സ്യാഖില ബന്ധമുക്തയെ സമാധി ജ്ഞാനുസ്മര തദ്വിശേഷ്ടിതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ വായിക്കാൻ ഒരാൾ കൂടി വായിക്കാം.
ഞാൻ വായിക്കട്ടെ മാതാജി? ഹരേ കൃഷ്ണ. വായിച്ചോളൂ. സാധു മഹാഭാഗ ഭവാൻ മോഗദൃക് ശുചിശ്രവാ സത്യരഥോ ധൃതവ്രതഃ ഉരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. അങ്ങനെ നല്ല നിർത്തി നന്നായിട്ട് വായിച്ചു പഠിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ നമുക്ക് അവസാനിപ്പിക്കാം. വാഞ്ച കൽപ്പതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുവാദിക്ക് ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. നിങ്ങളുടെ കൂടെ കൂടിയിട്ട് ഈ സമയം